നമസ്കാരം. ഉറങ്ങുമ്പോഴും ഉണരുമ്പോഴും മൊബൈൽ ഫോൺ അടുത്തില്ലെങ്കിൽ സമാധാനം കിട്ടാത്തവരാണ് ഇന്ന് കൂടുതൽ പേരും. അത്രത്തോളം മൊബൈൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ സ്വാധീനം ചെലുത്തി തുടങ്ങിയിട്ടുണ്ട്. രാവിലെ ഉണരുമ്പോൾ തുടങ്ങി ഉറങ്ങുമ്പോൾ വരെ മൊബൈൽ കയ്യിൽ നിന്നും താഴെ വയ്ക്കുന്ന സമയം ചുരുക്കമാണ്. ഇനി ഉറങ്ങിയാലോ, തലയിണ കീഴിൽ മൊബൈൽ ഇല്ലെങ്കിൽ ഉറക്കം വരാത്തവരുമുണ്ട്. എങ്കിൽ കേട്ടോളൂ, മൊബൈൽ ഫോൺ തലകീഴിൽ വച്ചുള്ള ഈ ഉറക്കം അത്ര നന്നല്ല. മാരകമായ ക്യാൻസർ പോലെയുള്ള രോഗങ്ങളാണ് മൊബൈൽ ഫോൺ തലകീഴിൽ വച്ചുള്ള ഈ ഉറക്കം നിങ്ങൾക്ക് സമ്മാനിക്കുന്നത് എന്നോർക്കുക. മൊബൈൽ ഫോണിൽ നിന്നും പുറന്തള്ളുന്ന ഇലക്ട്രോ മാഗ്നറ്റിക് സിഗ്നലുകൾ തന്നെയാണ് ഇതിനു പിന്നിൽ. എക്സ്റേയിൽ നിന്നും മൈക്രോവേവിൽ നിന്നുമെല്ലാം പുറന്തള്ളുന്നത് ഇതേ സിഗ്നലുകളാണ്. ഇവ സ്ഥിരമായി ഏൽക്കുന്നത് ശരീരത്തിൽ ട്യൂമർ വളർച്ചയ്ക്ക് കാരണമായേക്കാം എന്നാണ് വിദഗ്ധർ പറയുന്നത്. തലച്ചോറിലെ ട്യൂമർ, ഉമിനീർ ഗ്രന്ഥിയിലെ ക്യാൻസർ എന്നിവയ്ക്കാണ് ഇത് കൂടുതലും കാരണമാവുന്നത്. 2011 തന്നെ ലോകാരോഗ്യ സംഘടന മൊബൈൽ ഫോൺ ഉപയോഗം സംബന്ധിച്ച് ഇത്തരമൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് കൊച്ചുകുട്ടികൾ മൊബൈൽ ഉപയോഗിക്കരുത് എന്ന് ഡോക്ടർമാർ നിർബന്ധമായും പറയുന്നതും. മുതിർന്ന ആളുകളെ അപേക്ഷിച്ച് കൊച്ചുകുട്ടികളുടെ തലയോട്ടിക്ക് കട്ടി തീരെ കുറവായിരിക്കും. ഇത് റേഡിയേഷൻ കൂടുതൽ മാരകമായി അവരെ ബാധിക്കാൻ കാരണമാവും. മൊബൈൽ ഉപയോഗിക്കുമ്പോൾ ഇയർഫോൺ, സ്പീക്കർ എന്നിവ കൂടുതലായി ഉപയോഗിക്കാൻ പറയുന്നതും ഈ റേഡിയേഷനിൽ നിന്നും ഒരു പരിധിവരെ രക്ഷ നേടാനാണ്. അടുത്തിടെ മൊബൈൽ തലകീഴിൽ വച്ചുറങ്ങിയ ഒരാൾ മൊബൈൽ പൊട്ടിത്തെറിച്ച് മരിച്ച സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫോൺ തലകീഴിൽ വച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചാർജ് ചെയ്യുകയും ചാർജ് തീരും വരെ മൊബൈൽ ഉപയോഗിക്കുന്നതുമൊക്കെ ചെയ്യുന്നത് ദോഷകരമാണ്. ഫോൺ സിഗ്നൽ തകരാറിലാവുമ്പോൾ ഉള്ളപ്പോൾ ഉപയോഗിക്കുന്നതും അങ്ങേയറ്റം അപകടകരമാണ്. ഈ സമയത്ത് പുറപ്പെടുവിക്കുന്ന അമിതമായ റേഡിയേഷനുകൾ നമ്മുടെ ശരീരത്തിലേക്കും തലച്ചോറിലേക്കും അതിവേഗം എത്തപ്പെടുകയും ചെയ്യുന്നു. മൊബൈൽ ഫോൺ അമിതമായി ഉപയോഗിക്കുന്നത് ഏറ്റവും അധികം ബാധിച്ചേക്കാവുന്നത് കണ്ണിനെയാണ്. ഏറെ സമയം വളരെ അടുത്തുള്ള ഒരു വസ്തുവിലേക്ക് മാത്രം നോക്കുമ്പോൾ ദൂരത്തേക്കുള്ള വസ്തുക്കളിൽ ശ്രദ്ധ ചെലുത്താൻ വേണ്ടിയുള്ള സമയം കൂടി ഇല്ലാതാവുകയാണ്. അതുപോലെ തന്നെ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാതെയാണ് പലരും ഉറങ്ങാൻ കിടക്കുന്നത്. എന്നാൽ നിശ്ചിത സമയത്ത് ശരിയായ രീതിയിൽ ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് ആരോഗ്യത്തെ ബാധിക്കും. LCD സ്ക്രീനുകളിലേക്ക് കൂടുതൽ സമയം നോക്കിയിരിക്കുന്നത് സ്വാഭാവികമായ ഉറക്കത്തെ ബാധിക്കുമെന്ന് ചില പഠനങ്ങൾ കണ്ടെത്തിയിരുന്നു. കുറേയധികം സമയം തലകുനിച്ച് മൊബൈലിലേക്ക് നോക്കുമ്പോൾ കണ്ണുകൾക്കൊപ്പം തന്നെ കഴുത്തിലും സമ്മർദ്ദമേറും. കഴുത്തിന് വേദന വരുന്നതിന് കാരണമാവുകയും ചെയ്യാം. മൊബൈൽ ഫോൺ തുടർച്ചയായി കൂടുതൽ സമയം ഉപയോഗിക്കുമ്പോൾ സെർവിക്കൽ സ്പൈനിന് സമ്മർദ്ദം വർദ്ധിക്കുന്നു. ടെക്സ്റ്റ് നെക്ക് എന്നാണ് ഈ അസുഖം അറിയപ്പെടുന്നത് തന്നെ. മൊബൈൽ പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റിയില്ലെങ്കിലും ചില കാര്യങ്ങൾ ചെയ്യാൻ നമുക്കാവും. മുഴുവൻ സമയം ഓൺലൈൻ ആവാതെ ചിലപ്പോഴൊക്കെ ഓഫ്ലൈൻ ആവാം. അങ്ങനെ നമ്മുടെ ആരോഗ്യത്തെ നമുക്ക് സംരക്ഷിക്കാം. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.